ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസമേ ഞാൻ എൻ്റെ ഡെൻ്റൽ ചെക്കപ്പിന് പോയായിരുന്നല്ലോ. എൻ്റെ ടീത്തിലെ ബ്രേസസ് റിമൂവ് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ഞാൻ നേരെ പോയത് നമ്മുടെ മാൾ ഓഫ് ട്രാവൻകൂറിലായിരുന്നു കേട്ടോ. കുറേ ഡേയ്സ് കൊണ്ട് വിചാരിക്കുക, ഞാനിത് റീൽസിലാണ് കണ്ടത്. അവിടെ ഡോക്ടർ ഗാര എന്ന് പറഞ്ഞിട്ട് പുതിയ ഒരു ഫിഷ് സ്പാ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റീൽസിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് കരുതിയിട്ടാണ്. ഞാൻ കണ്ടിട്ടേ ഉള്ളൂ ആക്ച്വലി ഇത്. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ. സോ എനിക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് കരുതിയിട്ടാട്ടോ അത് ഈ പോക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ നല്ല രസമാണ്. അതിനുള്ളിൽ ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളിങ്ങനെ കാല് ഇങ്ങനെ അതിലോട്ട് ഇങ്ങനെ ആ വാട്ടറിൽ ഇറക്കി വയ്ക്കുമ്പോൾ ഇങ്ങനെ മീനൊക്കെ വന്ന് നമ്മുടെ കാല് ഇങ്ങനെ ഇങ്ങനെ കൊത്തുമ്പോഴില്ലേ, നല്ല രസമായിരിക്കും. നോക്കി ഇടുന്ന പോലെ തോന്നും. സോ അങ്ങനെ അവസാനം ഞാൻ എൻ്റെ ഊബർ ഓട്ടോ വന്ന് മാളിലെത്തിയിരിക്കുവാണ്. അപ്പോൾ മാളിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ഒരു ഐസ്ക്രീം ഷോപ്പൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഡോക്ടർ ഗാര. അപ്പോൾ ഞാനിതിനെ വിളിച്ച് ഇൻഫർമേഷനൊന്നും തിരക്കിയില്ല, ഡയറക്റ്റ് പോകുന്നതാണ്. സോ പോയപ്പോൾ തന്നെ അവിടെ രണ്ട് പേരിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കാരണം നമുക്കറിയില്ലല്ലോ അതൊന്നും, അതേ ലൈവ് ഫിഷാണ്. സോ നമ്മുടെ കാലിൽ ഇങ്ങനെ വേറെ ഹാംഫുള്ളായിട്ടൊന്നും ഉണ്ടാകുകയില്ല, എന്നാലും ചെറിയൊരു ഭയം. സോ ഞാൻ എന്തായിരുന്നാലും കുറേ നേരം വീഡിയോ എടുത്ത് അതൊക്കെ എങ്ങനെയാണ് അവർ ലൈക്ക് അവിടെ ഓൾറെഡി ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരെങ്ങനെയാണ് അത് ചെയ്യണമെന്ന് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഒരു ഗ്ലാസ് ടാങ്കിൽ 2 സ്ഥലത്തായിട്ടാണ് വെച്ചേക്കണേ. അപ്പോൾ ഫുള്ള് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും. നമ്മുടെ കാലിങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ എല്ലാ മീനും കൂടെ ഓടി വരും. അപ്പോൾ ഞാൻ അവരോട് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണുണ്ടായിരുന്നു. ഇത് ഫോർ 10 മിനിറ്റ്സ് 100 രൂപയാണ്, 100 രൂപ. നമുക്കിങ്ങനെ കാല് വെച്ചിരിക്കുക, ഫോട്ടോയൊക്കെ എടുക്കാം, വീഡിയോ ഒക്കെ എടുക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ മീനിൻ്റെ പേര് ഗാര മീനാണ് കേട്ടോ. ഇതങ്ങനെ എന്നാ പറയുക, പ്രത്യേകിച്ച് കളറൊന്നുമില്ല ത്തതുകൊണ്ട് ഈ ഒരു മീൻ ഈ ഒരു സ്പായ്ക്ക്, ഈ ഒരു ഫിഷ് സ്പായ്ക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നത്. വീട്ടിലൊന്നും മോസ്റ്റ്ലി വളർത്തില്ലെന്നാണ് ഇതിൻ്റെ ഓണേഴ്സ് 2 പേരും എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇത് എൻ്റെ കാലാട്ടോ. ഞാനിങ്ങനെ ആക്ച്വലി വെള്ളത്തിൽ വെക്കണേന് ഇങ്ങനെ മുകളിൽ കാല് കൊണ്ടുവരുമ്പോൾ തന്നെ എല്ലാം കൂടെ ഓടി വരും. പാവം ആ മീനൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഞാനെന്തോ കഴിക്കാൻ കൊടുക്കുവാന്ന്. അതെല്ലാം കൂടെ ആദ്യം വന്ന് ഒരു 2-3 മിനിറ്റ് ഞാൻ ഭയങ്കര പട്ടിശോയായിരുന്നു കേട്ടോ, പട്ടിശോയായിരുന്നു. പക്ഷെ കുറ്റം പറയാൻ പറ്റില്ല, എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവില്ല ആക്ച്വലി ആ മീനൊക്കെ വന്ന് കാലിലോട്ട്. ഇതിന് മുമ്പ് ഈ എന്നാ പറയുക, ഈ പൊന്മുടിയിലോട്ട് പോകുന്ന വഴിക്കൊരു എന്നാ പറയുക, ഒരു വാട്ടർഫോൾ ഉണ്ടല്ലോ, എന്താ മീൻമുട്ടിയിൽ പോകുമ്പോഴും നമുക്ക് ഇതേ ഒരു വെള്ളത്തിലൊക്കെ മീനുകൾ, അത് നമുക്ക് ഫ്രീ. ഇതിപ്പോൾ പൈസ കൊടുത്തിട്ട് ചെയ്യണ സംഭവമല്ലേ. സോ എന്തായിരുന്നാലും ആദ്യം കുറച്ച് പേടിച്ചു, പിന്നെ ഒരു 2 മിനിറ്റൊക്കെ വെച്ചപ്പോഴും ഞാൻ കുറച്ച് കംഫോർട്ടബിളായി. അതുകൊണ്ടാട്ടോ എൻ്റെ ഫോൺ ഈ ഒരു പൊസിഷനായി പോയത്. സോറി, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഈ ഗാര ഫിഷ് അവർ പറഞ്ഞ മോസ്റ്റ്ലി വീട്ടിലൊന്നും വളർത്തുകയില്ല, അതും ഈ ഒരു സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇതിൽ കൂടുതൽ ഈ മീൻ വളരുകയില്ല. അപ്പോൾ നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിങ്ങനെ കാലിൽ വെക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടും, കാലിലെ ഡെഡ് സ്കിൻസ് എല്ലാം എടുക്കും, അങ്ങനത്തെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട് നമുക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ എനിക്ക് എന്തായിരുന്നാലും ഇഷ്ടമായി. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഇനി ഡ്യൂട്ടിക്ക് കയറി അടുത്ത തവണ ലീവിൽ വരുമ്പോൾ ഉറപ്പായിട്ട് വന്ന് ഒന്നും കൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സംഭവം. കണ്ടില്ലേ, എൻ്റെ പുറകിലും ഒരു കുട്ടി ഇരിപ്പുണ്ടായിരുന്നു, ഒരു ബോയ് ഇരുന്ന് അത് ചെയ്യണുണ്ടായിരുന്നു, നൈസായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ പേ ചെയ്തിട്ട് ഇറങ്ങി. ഇതിൽ കയറുന്നതിന് മുമ്പ് വരെ നമുക്ക് ഒരു വാട്ടർ തരും, ഒരു മെഡിസിൻ കലർന്ന വാട്ടർ. അതിൽ കാല് മുക്കിയിട്ട് പിന്നെ നോർമൽ വാട്ടറിൽ കാല് നന്നായിട്ട് തേച്ച് കഴുകിയിട്ട് വേണം ഇതിലോട്ട് കാലൊക്കെ വെക്കാൻ. കാരണം അവർ ചോദിക്കുന്നുണ്ടായിരുന്നു എൻ്റെ കാല് കണ്ടിട്ട് വാസലിനോ ലോഷൻ എന്തോലും ഇട്ടോന്ന്. അപ്പം ഞാൻ പറഞ്ഞു വാസലിൻ ഇട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നന്നായിട്ട് തേച്ച് കഴുകുക, കാരണം ഇത് ചിലപ്പോൾ മീനിന് എന്തെങ്കിലും ഹാം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് കാലൊക്കെ തേച്ച് കഴുകിയിട്ട് കേട്ടോ പോയെ. എന്തായിരുന്നാലും എനിക്ക് ആ ഒരു ഫിഷ് സ്പായിൻ്റെ എക്സ്പീരിയൻസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഇത് കഴിഞ്ഞിട്ട് ഭയങ്കര ചൂട്, ഞാനൊരു കോഫി കുടിക്കാനാണ് മാളിനുള്ളിലോട്ട് കയറിയത്.
എനിക്ക് കോൾഡ് കോഫി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലോട്ട് കയറിയപ്പോൾ തന്നെ അവിടെ എൻട്രൻസിൽ കുറേ കാറൊക്കെ നേരത്തെ കൊണ്ട് വെച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ എന്തോ പ്രൊമോഷൻ സംഭവം എന്തോ ആണ്. എനിക്ക് വിശക്കണില്ലായിരുന്നു, പക്ഷേ നല്ല ദാഹിച്ചുകൊണ്ട് ഒരു കോഫി ഓർ ജ്യൂസ് എന്തെങ്കിലും കുടിക്കാമെന്ന് കരുതിയിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കയറിപ്പോയി. ഒന്നും മേടിക്കണ്ട എന്ന് കരുതിയിട്ട് തന്നെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം ഞാൻ വിചാരിച്ചു ഗൈസ്, എനിക്കിപ്പോൾ ആവശ്യത്തിന് ഡ്രസ്സുണ്ട്, അപ്പോൾ ഇനി ഈ ഒരു വർഷം ഫുള്ള് ഞാൻ ഡ്രസ്സ് എടുക്കില്ല കേട്ടോ. അത്യാവശ്യത്തിന് ഇടേണ്ട ഡ്രസ്സൊക്കെ എനിക്കുണ്ട്. അപ്പോൾ വേറെ ഒന്നും ഇനി മേടിച്ച് പൈസ ഒന്നും കളയരുതെന്ന് മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് തന്നെയായിരുന്നു ദേ കയറിപ്പോണേ. പക്ഷേ എന്നാലും ചുറ്റും ജസ്റ്റ് മാളിലല്ലേ, അപ്പോൾ നല്ല രസമല്ലേ ഇങ്ങനെ എസ്കലേറ്ററൊക്കെ കയറി താഴോട്ട് മുകളിലോട്ടൊക്കെ ഇറങ്ങാൻ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴും ഈ എസ്കലേറ്റർ അങ്ങനെ തന്നെ സ്റ്റക്കായി നിൽക്കണം. ഞാൻ വിചാരിച്ചു അയ്യോ ഇതിന് മുകളിൽ പോകത്തില്ലേ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ തൊട്ടടുത്ത് എത്തിയപ്പോൾ അത് സെൻസറാണെന്ന് തോന്നുന്നു. നമ്മൾ അടുത്തെത്തിയതുമാണ് അത് മൂവ് ആവാൻ തുടങ്ങിയത്. ശരി ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ എന്നായിരുന്നു മുകളിൽ പോയി നല്ല ഒരു കോൾഡ് കോഫി വിത്ത് ഐസ്ക്രീം അതാണ് ഓർഡർ ചെയ്തത്. ഓർഡർ ആക്കി ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അത് കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കണ്ടത് അപ്പുറത്ത് നല്ല ചോക്ലേറ്റ് മൊമോസൊക്കെ വിൽക്കുന്നു ഗൈസ്. ഷോ എനിക്കത് കണ്ടപ്പോൾ കൊതിയായി. അത് കഴിച്ചാൽ മതിയായിരുന്നു തോന്നി. അത് തൊട്ടടുത്ത ഷോപ്പാണ്. ഞാൻ വിചാരിച്ചു വേണ്ട, ഇനി ഇവിടെ ഇരിക്കണത് ആ കടയിലെ ബോയ് കണ്ടു. ഞാൻ ഇവിടെ നിന്ന് ഇനി എഴുന്നേറ്റ് പോയി അപ്പുറത്ത് പോയി ഇരിക്കണ്ടല്ലോ എന്ന് കരുതി തിരികെ പോന്നു. ഇത് കണ്ടോ ഗായ്സ്, ഇതാണ് ഏറ്റവും സങ്കടം തോന്നിയ ഒരു ഇത്. ഞാൻ ഈ കോൾഡ് കോഫിയൊക്കെ കുടിച്ചിട്ട് താഴോട്ട് ഇറങ്ങി വരാൻ നേരത്ത് കണ്ട കാഴ്ച കേട്ടോ. ആ ഒരു ടാങ്കിൽ നിന്ന് എല്ലാ മീനും കൂടെ പുറത്തോട്ട് ചാടുന്നു. ഭയങ്കര സങ്കടമായിരുന്നു. അവിടെ കൂടി നിന്നവരൊക്കെ അതിലോട്ട് വീണ്ടും പറക്കിയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അത് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന ഒരു വാച്ച്മാനോട് ഞാൻ ചോദിച്ചപ്പോൾ പറയുക ചിലപ്പോൾ എർത്തടിച്ചതായിരിക്കാം, അല്ലെങ്കിൽ വെള്ളത്തിൽ എന്തെങ്കിലും ഉണ്ടായ പ്രഷർ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു. എനിക്കത് മനസ്സിലായില്ല. പക്ഷേ എനിക്ക് വേറൊരു സ്ഥലത്തോട്ട് കൂടെ പോകാനുള്ളതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. വീട്ടിൽ വന്നതിന് ശേഷം ഇവരുടെ ഓണറിനോട് ഞാൻ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്ത് ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞായിരുന്നു അത് ക്ലോറിൻ ഇട്ട് കൊടുത്തതിൻ്റെ ക്ലോറിൻ്റെ അളവ് കൂടിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഇനി ശ്രദ്ധിക്കൂ കേട്ടോ എന്നൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കാണുമ്പോൾ തന്നെ സങ്കടം വരും ഗൈസ്. ജീവനുള്ള മീനൊക്കെ എല്ലാം കൂടെ ഇങ്ങനെ പുറത്തോട്ട് ചാടുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും എല്ലാം കൂടെ അവസാനം അതിൽ പറക്കിയിട്ട് ഒരു 5-6 ചത്തുപോയി കേട്ടോ. കുറേ നേരം കൊണ്ട് അവിടെ ഇങ്ങനെ താഴോട്ട് കിടന്നുണ്ട്. മാക്സിമം അവിടെ നിന്നവരൊക്കെ കൂടെ പറക്കിയിട്ടിട്ടുണ്ടായിരുന്നു. മാളിൽ പോയി ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ പോകണം കേട്ടോ. നൈസായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. എനിക്ക് കുറച്ച് ചെടി മേടിക്കാനുണ്ട്. ഞാൻ അവിടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, ഒരു നഴ്സറിയിലോട്ട്. നല്ല വെയിൽ, എൻ്റെ സൺഗ്ലാസ്സൊക്കെ എടുത്ത് വെക്കട്ടെ. അപ്പോൾ ചെടി മേടിക്കുന്ന വ്ളോഗ് ഞാൻ ഇടാം കേട്ടോ അടുത്തത്.